നമസ്കാരം. നമ്മൾ ഒരുപാട് ബിസിനസ് കാർഡുകൾ കൊണ്ടുനടക്കുന്നതാണ്. ഇപ്പൊ നമ്മളെ കൈ, എന്റെ കയ്യിൽ ഒരുപാട് ബിസിനസ് കാർഡ് ഉണ്ട്. നമ്മുടെ ഒക്കെ പേഴ്സിൽ ഒരുപാട് ബിസിനസ് കാർഡുകൾ ഉണ്ടായിരിക്കും. ഓരോ ഷോപ്പിൽ പോകുമ്പോൾ ആ ഷോപ്പിലുള്ള ആളുകൾ അവിടുത്തെ നമ്പർ നമ്മളോട് ചോദിക്കുമ്പോൾ അവിടുത്തെ ബിസിനസ് കാർഡാണ് നമുക്ക് നൽകുക. ആ കാർഡ് പിന്നെ നമ്മൾ എവിടെയെങ്കിലും വെച്ചത് മിസ്സാവും. ഒരാവശ്യത്തിന് വേണ്ടി തിരഞ്ഞു നോക്കുമ്പോൾ അത് കാണൂല. ഇപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്ക് കിട്ടിയ ബിസിനസ് കാർഡ് ഇതിലുള്ള ഓരോ സംഭവവും നമ്മൾ ടൈപ്പ് ചെയ്ത് മൊബൈലിലേക്ക് എൻറ്റർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് ഇവരുടെ എല്ലാ ഡീറ്റെയിൽസും ഇതേപോലെ ഇതിലുള്ള അതുപോലെ നമ്മുടെ മൊബൈലിലേക്ക് ഇതിന്റെ ഫ്രണ്ടും ബാക്കും സ്കാൻ ചെയ്ത് ഡീറ്റെയിൽസ് ഒക്കെ ടൈപ്പ് ചെയ്ത പോലെ മൊബൈലിലേക്ക് എങ്ങനെ ഇൻസേർട്ട് ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്താൽ ഇതേപോലെ ഇന്റർഫേസാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ ഇവിടെയുള്ള താഴെയുള്ള ഈ ഒരു ആരോ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ടൂൾസിൻ്റെ സെക്ഷൻ വരും. ഇവിടെ ക്രിയേറ്റ്, സ്കാൻ, ഷെയർ, നിയർ ബൈ, എക്സ്പോർട്ട്, ബാക്കപ്പ് എന്നിവ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ ഒരു കാർഡ് എങ്ങനെ ഇതിലേക്ക് എൻറ്റർ ചെയ്യുന്നു നോക്കാം. സ്കാൻ എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ മുകളിൽ കാണുന്ന സ്കാൻ എന്നുള്ളത് ഒന്നുകൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്കൊരു ബിസിനസ് കാർഡിൻ്റെ ഒരു ഫ്രണ്ട്, ബാക്ക് എന്നൊക്കെയുള്ള ഒരു ടെംപ്ലേറ്റ് വരും. എന്നിട്ട് നമ്മളിവിടെ ഈ ഫ്രണ്ട് എന്നുള്ളത് ഇവിടെ താഴെയുള്ള ക്യാമറയിൽ പ്രസ് ചെയ്യുക. നമ്മുടെ കയ്യിലുള്ള ബിസിനസ് കാർഡ് ഇതേപോലെ ഒരു ഫോട്ടോ എടുക്കുക. എന്നിട്ട് ക്രോപ്പ് ചിഹ്നത്തിലൊന്ന് പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഇതൊന്ന് ക്രോപ്പ് ചെയ്യുക. കൃത്യമായിട്ട് ഈ കാർഡൊന്ന് ക്രോപ്പ് ചെയ്ത് വെക്കുക. എങ്കിൽ ഇതിലുള്ള ഡീറ്റെയിൽസ് ഇവർക്ക് സ്കാൻ ചെയ്യാൻ കഴിയുള്ളൂ. ഇവിടെ ക്രോപ്പ് ചെയ്തു. ശേഷം ഡൺ എന്ന് നൽകുക. ഇതിന് ബാക്ക് ഭാഗം ഇല്ല, ബാക്ക് ഭാഗം ബ്ലാങ്ക് ആണ്. അപ്പോൾ നമ്മളിവിടെ അത് കഴിഞ്ഞിട്ട് ഓക്കെ എന്ന് നൽകുക. ഇവിടെ സ്കാനിങ് എന്നുള്ള ഒരു ബ്ലിങ്ക് ചെയ്യുന്ന നമുക്ക് കാണാം. അപ്പോൾ ഈ കാർഡിലുള്ള ഡാറ്റാസ് ഇവർ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഓരോന്നും ടെക്സ്റ്റ് ആയിട്ട് ഇവിടെ വരുന്നത് കാണാം. ഇനി ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. താഴെ നമുക്ക് കാണാം ഇവരുടെ മെയിൽ അഡ്രസ്സ്, അതിലില്ല, ഫോൺ നമ്പർ, ഓഫീസ്, അതേപോലെ തന്നെ മൊബൈല്. ഈ ഫോൺ നമ്പറൊക്കെ ഇതിൽ ആഡായി വന്നിട്ടുണ്ട്. ഇതിൽ കാർഡിൽ എല്ലാ സംഭവവും ഉണ്ടെങ്കിലും മെയിൽ ഐ ഡിയും എല്ലാം ഉണ്ടെങ്കിലും മുഴുവൻ ഇതിലേക്ക് ഇതേപോലെ ഓട്ടോമാറ്റിക്കലി ആഡാവും. ഇതിൻ്റെ ഇവരുടെ പേര് ജസ്റ്റ് ഒന്ന് നമ്മളിവിടെ സേവ് ചെയ്യുക. എന്താണ് അതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് സേവ് ചെയ്യുക, ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് മുകളിൽ കാണുന്ന സേവ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മളെ കാർഡ് ഇവിടെ അപ്ഡേറ്റ് ആയി വന്നു. അതേപോലെ വീണ്ടും അടുത്ത കാർഡ് ഇതേപോലെ സ്കാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും അതേപോലെ തന്നെ സ്കാൻ കൊടുക്കുക. ഫ്രണ്ട് എന്നുള്ള ക്യാമറയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ബാക്ക് ഭാഗം ഉണ്ടെങ്കിൽ അതിൻ്റെ ബാക്ക് കൂടി ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ക്രോപ്പ് നൽകുക. ഇവിടെ നമുക്ക് കാണാം ഇവിടെ നെയിം, അതേപോലെ തന്നെ ബാക്കി എല്ലാ സംഭവങ്ങളും ഒരുപാട് കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി ഇതിൽ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിവിടെ സേവ് എന്ന് കൊടുത്താൽ മാത്രം മതി, ഈ കാർഡ് ഇതിലേക്ക് അപ്ഡേറ്റ് ആയി കഴിഞ്ഞു. ഇങ്ങനെ 50 കാർഡുകളോളം നമുക്കിതിൽ ഫ്രീ ആയിട്ട് നമുക്ക് എടുത്തു വെക്കാൻ കഴിയും. സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ്. നമുക്കിത് ബാക്കപ്പ് എടുത്തു വെക്കാം. ഓരോ കാർഡും ആവശ്യമുള്ളത് നമുക്ക് വാട്സപ്പ് വഴി ഷെയർ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയുള്ള വളരെ നല്ല ഒരുപാട് ഓപ്ഷൻസ് ഉള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ് ഇത്. ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.